ഹായ് ഗൈസ്, വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. സമയം രാവിലെ 7 മണി, മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. ഇന്റർനാഷണൽ നഴ്സസ് ഡേ ഒരു ചെറിയ രീതിയിലെങ്കിലും സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടും കൂടിയായിരുന്നു ഞാൻ ഐസിയുവിൻ്റെ ഉള്ളിലേക്ക് കടന്നിരുന്നത്. അപ്പോഴാണ് കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റ് കാർഡിയാക് അറസ്റ്റിൻ്റെ വക്കിലാണെന്ന് മനസ്സിലാക്കുന്നത്. നേരെ ഓടിച്ചെന്നത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ്. CPR കൊടുത്തു, അട്രോപിനും അഡ്രിനാലിനും കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്തു. അങ്ങനെ ഇദ്ദേഹം തിരിച്ചു വരും എന്നുള്ളൊരു ചെറിയ പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകി. 10 വയസ്സിന് താഴെയുള്ള 4 പിഞ്ചുമക്കളാണ് ഇദ്ദേഹത്തിന്. മാത്രമല്ല, ചെറുപ്പക്കാരിയായ ഒരു ഭാര്യയും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഡോക്ടറിന് എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു പ്രതീക്ഷയും വാശിയും നല്ലോണം ഉണ്ടായിരുന്നു. രാവെന്നില്ലാതെ പകലെന്നില്ലാതെ അദ്ദേഹം അധ്വാനിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടേയിരുന്നു. സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ചും പരിപാലിച്ചും ആശ്വസിപ്പിച്ചും ഓരോ നഴ്സുമാരും കൂടെ നിന്നപ്പോൾ ഇദ്ദേഹം തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങളെല്ലാവരിലും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും അസ്തമിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ മോശമായിക്കൊണ്ടേയിരുന്നു. ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവനോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒന്ന് കാണിക്കണം, അല്ലെങ്കിൽ എങ്ങനെയും ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഞങ്ങളെല്ലാവരും CPR കൊടുത്തും മരുന്നുകൾ കൊടുത്തും പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. അപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ലങ്സ് മുഴുവനും കൊറോണ എന്ന മഹാമാരി കാർന്ന് തിന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഉച്ചയോടടുത്ത സമയത്ത് ഇദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മരണം ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി ഡോക്ടർ ക്ഷണിച്ച സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഡെത്ത് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഐസിയുവിൻ്റെ പുറത്തേക്ക് നടന്നു നീങ്ങിയത്. മരിച്ചു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെയും ചുറ്റും നിസ്സഹായവസ്ഥരായി നിൽക്കുന്ന ഞങ്ങളുടെ ഇടയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കടന്നു വന്നുകൊണ്ട് ഇദ്ദേഹത്തെ തട്ടി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ വിളിച്ചിട്ട് ഇദ്ദേഹം എണീക്കുന്നില്ല, നിങ്ങളൊന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഓരോ ആൾക്കാരുടെയും കണ്ണു നിറഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. ആദ്യമായിട്ട് ഇതുപോലെയുള്ള ഇൻസിഡൻറ്റ് കാണുന്നത് കൊണ്ടല്ല, മറിച്ച് ഒന്ന് വാപ്പാന്ന് വിളിച്ച് കൊതിതീരും മുമ്പേ അനാഥരായിപ്പോയ 4 പിഞ്ചുമക്കൾ, ഒന്ന് ജീവിച്ചു തുടങ്ങും മുമ്പേ വിധവയായിപ്പോയ ഭാര്യ, ഇതൊക്കെ മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ഇത് വാശിയുടെയോ ഓവർ കോൺഫിഡൻസിൻ്റെയോ സമയമല്ല. വീട് വിട്ട് പുറത്തിറങ്ങുമ്പോൾ ഒന്നുകൂടി ചിന്തിക്കുക, ഞങ്ങൾ നിങ്ങളുടെ കൂടെയല്ല, നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പകരക്കാരനാകാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരുമിച്ച് നേരിടാം ഈ മഹാമാരിയെ. സ്റ്റേ സ്ട്രോങ്, സ്റ്റേ സേഫ്.